ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്ലാന്റഡ് ടാങ്കിലേക്കുള്ള CO2 സിസ്റ്റത്തെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ വെൽക്കം ടു ദ ന്യൂ വീഡിയോ ഓഫ് പ്ലാനറ്റ് ക്രീക്ക്. അക്വാറ്റിക് ചെടികൾക്ക് നാച്ചുറലി കിട്ടുന്ന കാർബൺ ഡൈഓക്സൈഡിന്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്റ്റേണലി CO2 ആഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അക്വാറിയത്തിലേക്കുള്ള CO2നെ കുറിച്ച് പറയുകയാണെങ്കിൽ, യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് നമ്മളെ ഈ ഒരു ടൈപ്പിലുള്ള സിലിണ്ടർ ടൈപ്പ് CO2 ആണ്. ഈ സിലിണ്ടറിൽ തന്നെ നമുക്ക് പല വോളിയത്തിലും വരുന്ന സിലിണ്ടേഴ്സ് ഉണ്ട്. നമുക്ക് ഏറ്റവും ചെറിയ യൂസേജിന് വരുന്ന സിലിണ്ടേഴ്സാണ് ഡിസ്പോസിബിൾ ടൈപ്പ് സിലിണ്ടേഴ്സ്. ഇത് നമുക്ക് നാനോ ടാങ്കുകളിലും ചെറിയ ടൈപ്പ് ടാങ്കുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ലൈഫ് വളരെ കുറവായിരിക്കും. 30 ദിവസമൊക്കെ നമുക്ക് ഈ ഒരു സിലിണ്ടറിൻ്റെ പീരീഡ് പറയുന്നത്. മറ്റൊരു രീതി പൗഡേഡ് CO2 ആണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഈസിലി ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇതിൽ CO2 ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് നാനോ ടാങ്കുകളിലാണ്. അപ്പോൾ 30 to 40 ദിവസമാണ് മാക്സിമം ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ. മറ്റൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ലിക്വിഡ് CO2 ആണ്. ഇത് നമുക്ക് പല ബ്രാൻഡുകളിലും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് CO2 കണക്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ആക്സസറീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് സിലിണ്ടറിൽ നിന്ന് വരുന്ന CO2ൻ്റെ പ്രഷർ കൺട്രോൾ ചെയ്യാനുള്ള റെഗുലേറ്ററിനെ കുറിച്ച് നമുക്ക് നോക്കാം. റെഗുലേറ്റർ 2 ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് സിംഗിൾ ഗേജ് ആണ്, ഒന്ന് ഡ്യുവൽ ഗേജ് ആണ്. സിംഗിൾ ഗേജ് റെഗുലേറ്ററിൽ വരുമ്പോൾ സിലിണ്ടറിൽ നിന്ന് വരുന്ന CO2ൻ്റെ പ്രഷർ മാത്രമേ മോണിറ്റർ ചെയ്യുന്നുള്ളൂ. ഡ്യുവൽ ഗേജ് റെഗുലേറ്ററിൽ സിലിണ്ടറിൽ നിന്ന് വരുന്ന പ്രഷറിനെ മോണിറ്റർ ചെയ്യുന്ന മീറ്ററാണിത്. അക്വാറിയത്തിലേക്കുള്ള CO2ൻ്റെ പ്രഷർ മോണിറ്റർ ചെയ്യുന്ന മീറ്ററാണിത്. ഈ ഒരു റെഗുലേറ്ററിൽ നമുക്ക് സോളിനോയിഡ് കണക്ടിവിറ്റി വരുന്നുണ്ട്. ഇത് നമുക്ക് ടൈമറിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അക്വാറിയത്തിലേക്കുള്ള CO2ൻ്റെ അളവ് മെഷർ ചെയ്യാനുള്ള ഒരു ഡിവൈസാണ് ബബിൾ കൗണ്ടർ. ഈ ഒരു ബബിൾ കൗണ്ടറിൽ നമ്മൾ റെഗുലേറ്ററിൽ കണക്ട് ചെയ്യുന്നതിന് മുൻപ് ഇത്രത്തോളം വെള്ളം നിറയ്ക്കണം. ഇതിലോട്ട് നമ്മൾ ഈ ബബിൾ കൗണ്ടർ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ CO2 ട്യൂബ് ഇവിടെ കണക്ട് ചെയ്യുന്നു. ഞങ്ങളിവിടെ ഗാലറിയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ബബിൾ കൗണ്ടർ മാറ്റിയിട്ട് നമ്മളിവിടെ ഒരു സ്പ്ലിറ്ററാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സിലിണ്ടറിൽ നമ്മൾ ടെഫ്ലോൺ ടൈപ്പ് നിർബന്ധമായിട്ടും റാപ്പ് ചെയ്യണം. അതിനുശേഷം ഇത് സ്പാനർ ഉപയോഗിച്ച് നിർബന്ധമായിട്ടും ടൈറ്റ് ചെയ്യേണ്ടതാണ്. സിലിണ്ടർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാ വാൽവുകളും ഓഫാണെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ നമ്മൾ സിലിണ്ടർ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അടുത്ത് നമ്മൾ പറയുന്നത് ഡിഫ്യൂസറിനെ കുറിച്ചാണ്. ഡിഫ്യൂസേഴ്സ് യൂസ് ചെയ്യുന്നത് സിലിണ്ടറിൽ നിന്ന് വരുന്ന കാർബൺ ഡയോക്സൈഡിനെ ഏറ്റവും ചെറിയ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് ആയിട്ട് നമ്മൾ അക്വാറിയത്തിലെ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിഫ്യൂസേഴ്സ് യൂസ് ചെയ്യുന്നത്. ഡിഫ്യൂസേഴ്സ് തന്നെ പല ടൈപ്പിൽ വരുന്നുണ്ട്. അതിൽ ഗ്ലാസ് ടൈപ്പാണ് ഈ ഒരു ഇത്. ഇതേമാതിരി തന്നെ പ്ലാസ്റ്റിക് ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെ കുറെ ബ്രാൻഡ്സിൽ വരുന്ന പല മോഡൽസിലുള്ള ഡിഫ്യൂസേഴ്സ് ഉണ്ട്. CO2 ഇഞ്ചക്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്യൂബിനെ കുറിച്ചാണ്. ഇത് CO2 ഇഞ്ചക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ട്യൂബാണ്. വളരെ കട്ടിയുള്ള ട്യൂബാണ്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന എയർ പമ്പിൻ്റെ ട്യൂബാണ് ഈ ഒരു ടൈപ്പ്. ഇത് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. പക്ഷേ നമ്മൾ CO2ൻ്റെ ട്യൂബ് എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡും ആയിരിക്കും. ഇത് നമ്മൾ എപ്പോഴും ചോദിച്ച് ഇതന്നെ വാങ്ങണം. CO2ൻ്റെ ട്യൂബ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. അടുത്തതായിട്ട് നമ്മൾ CO2 ചെക്കറിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് അക്വാറിയത്തിലുള്ള CO2ൻ്റെ അളവ് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ ബ്രാൻഡിലും ഒഴിക്കുന്ന അളവിലും അതിൻ്റെ കളറിലും വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അക്വാറിയത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഗ്രാഫ് വെച്ചിട്ട് വേണം അത് മോണിറ്റർ ചെയ്യാൻ. അവസാനമായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ അക്വാറിയത്തിലേക്ക് എത്ര ബബിൾ കൗണ്ട് ആവശ്യമാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും വേണം. അടുത്തതായിട്ട് നമ്മൾ അക്വാറിയത്തിലേക്കുള്ള ലൈറ്റ് ഓൺ ചെയ്യുന്നതിന് 1 മണിക്കൂർ മുൻപ് CO2 ഓൺ ആക്കുകയും വേണം. അതേപോലെ തന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് 1 മണിക്കൂർ മുൻപ് CO2 ഓഫ് ചെയ്യുകയും വേണം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമുക്ക് എളുപ്പമാക്കണമെങ്കിൽ നമുക്ക് ടൈമേഴ്സ് എങ്ങനെ യൂസ് ചെയ്യാം രണ്ടിനും. ഈ ടൈമേഴ്സും നമ്മളെടുത്ത് അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മളെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് അവർ വീഡിയോ.